ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലംബിങ് ആട്ടോ, ബാത്റൂം കൺസീൽഡ് ചെയ്തതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ നോർമലായിട്ട് ചെയ്ത പോലെ ഹീറ്ററിനുള്ളൊരു CPVC പൈപ്പും 15 kg പൈപ്പാണുള്ളത്. നമ്മൾ CPVC അല്ലെങ്കിൽ UPVC ഇടാമെന്ന് പറഞ്ഞാണ്, പക്ഷേ അവർക്ക് ഒറ്റ ഹീറ്റർ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അപ്പോൾ സാധാരണ നമ്മൾ UPVC അല്ലെങ്കിൽ PPRൻ്റെ പൈപ്പൊക്കെ ഇടാറ്, ഇവർക്ക് ഇത് മതി എന്ന് പറഞ്ഞു അങ്ങനെ ഇതിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ സാധാ കണക്ഷൻ കൊടുക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ വേസ്റ്റിനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേസ്റ്റ് വെള്ളം പോകാനുള്ളതാണ്. അവിടെ ക്ലോസറ്റാട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ പിന്നെ നമുക്ക് വാഷ് വേസ്റ്റ് ചെയ്യാനുള്ളതാണ്. നേരെ സെൻറ്ററിലൂടെയാണ് പൈപ്പ് കയറിയിട്ടുള്ളത്, കാരണം നമ്മൾ ബോൾട്ട് ഇടുമ്പോൾ അതിന് പ്രശ്നങ്ങൾ വരാക്കാൻ സെൻറ്ററിലൂടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ നിന്നത് ഡൈനിങ് ഹാളത്തെ വേസ്റ്റ് പൈപ്പാണ് താഴെ വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളത്തെ വേസ്റ്റ് പൈപ്പാണ്. ഇങ്ങനെ ഹീറ്റർ ലൈനും അതുപോലെ നമ്മുടെ വാട്ടർ പൈപ്പും കൂടെ ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു ടാപ്പ്, ഇവിടെ താഴോട്ട് ഇറങ്ങാനാണ് ഞങ്ങൾ കരുതിയിരുന്നത്, പക്ഷേ ക്യാൻസൽ ചെയ്താണ് കേട്ടോ. ഇങ്ങനെ സാധാരണ നോർമൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കയറ്റി ഇവിടെ ഷവർ കോക്ക് മുകളിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ 2 ബാത്റൂമുണ്ട്, അത് താഴെ വേറൊരു ബാത്റൂമുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെയാണ് വേസ്റ്റ്, അതായത് വേസ്റ്റ് ട്രാപ്പ് അവിടെയാണ് വരിക കേട്ടോ. ഇവിടെ ചെറിയൊരു ഫില്ലർ, ഒരു ബീം വരുന്നുണ്ട്. ഇത് കട്ടിങ് ചെയ്യുന്നുണ്ടാവില്ല, അപ്പോൾ അതിനാണ് ഇങ്ങനെ ഈ അനുസരിച്ചിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റ് ബാത്റൂമൊക്കെ പോയി നോക്കാം. എന്തെങ്കിലും സംശയമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. നമ്മൾ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് തന്നെ ഇതാണല്ലോ, എല്ലാവർക്കും അറിയുന്ന കേസാണ്. എന്തെങ്കിലും അപാധകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം. ഇതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ ബാത്റൂമിലേക്ക് ഒന്ന് പോയിട്ട് നോക്കാം. ഇതാണ് ഡൈനിങ് ഹാളിലേക്ക് വാഷ് ബേസിനുള്ള ഇട്ട് വെച്ചെന്ന് പറഞ്ഞത്. ഇതാണ് കേട്ടോ, ഇതാണ് ഡൈനിങ് ഹാളിലുള്ള വാഷ് ബേസ്. നമുക്ക് അപ്പുറത്തൊന്ന് പോയി നോക്കാം. ഇത് സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് മുകളിലാണ് ബാത്റൂം വരുന്നത്. ഈ കാണുന്നതാണ് നമുക്ക് മറ്റേ ബാത്റൂം കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് സെറ്റിങ് കഴിഞ്ഞിട്ടില്ല, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ പുറത്തോട്ട് തുറക്കാനുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ഹെൽത്തിനുള്ള കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ടാപ്പ്, അതുപോലെ ഇനി ഷവർക്കൊക്കെ ഇതിലാണ് വരിക. നോർമലായിട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വാഷ് ബേസ് വരാനുള്ളതാണ്. 2 ബാത്റൂമാണ് മുകളിൽ വരുന്നത്. ഇനി അപ്പുറത്തൊരു ബാത്റൂമുണ്ട്, അവിടെ ഒന്ന് പോയിട്ട് നോക്കാം. ഇതാണ് ഈ കാണിക്കുന്നതാണ് ആ ബാത്റൂം. ഇത് കൺസീൽഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, പൈപ്പ് സെറ്റ് ചെയ്തിട്ടില്ല. പൈപ്പ് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അതിങ്ങനെ അതുകൊണ്ട് അതുപോലെ തന്നെ ഒക്കെ പഴയ പോലെ തന്നെ. ഇവിടെ നേരെ താഴത്തോട്ടാണ് പോകുന്നത് കേട്ടോ ലൈന്. ഇവിടെ ഇപ്പം നമ്മൾ ഹോൾ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് പുറത്തോട്ട്. ഇങ്ങനെ ലൈന് താഴോട്ട് നിർത്തിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് കയറും. എനിക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ചെയ്യുന്ന എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് കോൺക്രീറ്റ് ഒന്ന് ഇട്ടിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ ഏകദേശം പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടോ, ഈ സൈഡൊക്കെ പൈപ്പ് ഇട്ട് കഴിഞ്ഞതാണ്. പിന്നെ എല്ലാം മൊത്തത്തിൽ പൈപ്പ് ഇട്ടു. അതുപോലെ ക്ലോസറ്റിൻ്റെ സൈഡ് നമ്മൾ 12 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചുമരുമെന്ന് 12 ഇഞ്ചും ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് 17 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സാധാ നോർമലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ സാധാ താഴെ കൊടുത്ത അതുപോലെ തന്നെയാണ്. ഇത് കുറച്ച് നേരിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരിട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിനാണ് നമുക്ക് ഇത് വരുന്നത്, ബാക്ക് സൈഡിലായിട്ടാണ് വരുന്നത് നമുക്ക് ഇതിൻ്റെ സ്ക്രൂ. അപ്പോൾ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൈഡിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ 12 ഇഞ്ചും ഇവിടേക്ക് 17 ഇഞ്ചുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കോൺക്രീറ്റ് ഒക്കെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാ ബാത്റൂമും ഒന്ന് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിവിടെ കോൺക്രീറ്റ് കൂട്ടാനുള്ള എംസാൻഡ്, അതുപോലെ ഇതിൻ്റെ മെറ്റലുകളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഈ ബാത്റൂമും അതുപോലെ തന്നെ നമ്മൾ പൈപ്പുകൾ ഇട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ, കോൺക്രീറ്റ് ഇട്ടിട്ടില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതാട്ടോ. ഇവിടെയൊക്കെ അതുപോലെ വേസ്റ്റ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ വാഷിംഗ് വേസ്റ്റ് വെക്കാനുള്ളതും ഇങ്ങനെ ലൈന് പോയി വന്ന് കയറിയിട്ടുണ്ട്. ആദ്യം കാണിച്ചിട്ടില്ല, ഇങ്ങനെ ലൈന് വന്നിട്ടുണ്ട്. നോർമലായിട്ട് ചെയ്യുന്നതിന് കേട്ടോ. അതൊക്കെ 12 ഇഞ്ചും 17 ഇഞ്ചിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ചുമരിന് 12 ഇഞ്ച്, അതായത് 13 ഇഞ്ച് ഏകദേശം കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. 12 ഇഞ്ച് നമുക്ക് കിട്ടണമല്ലോ, അപ്പോൾ 13 ഇഞ്ച് കൊടുക്കണം. കാരണം ടൈലിൻ്റെ കനവും നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു 13 ഇഞ്ച് കൊടുത്താൽ നമുക്കൊരു 1/4 ഇഞ്ചെങ്കിലും ചുമരുമെന്ന് തട്ടാതെ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മറ്റേ സ്ക്രൂ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ കോൺക്രീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് ഇത് അളകാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നമ്മൾ ഏകദേശമൊക്കെ ഫിക്സ് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട് കോൺക്രീറ്റ്. പിന്നെ ടാപ്പ് വെച്ച് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കോൺക്രീറ്റ് ഉറപ്പിച്ചതാണ്. ഇപ്പോൾ ചുമരുമെന്ന് ഇതിൻ്റെ സെൻറ്ററിലോട്ട് 13 ഇഞ്ചാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. കണ്ടോ, 13 ഇഞ്ചാണ് സെൻറ്ററിലോട്ട്. 12ആണ് നമുക്ക് ക്ലോസറ്റിൻ്റെ ടൈല് ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ 12ആണ് കിട്ടേണ്ടത്. അപ്പോൾ 1 ഇഞ്ച് നമ്മൾ ഒരു 3/4 ഇഞ്ച് ടൈൽസും അതിൻ്റെ ഗ്രൗട്ടും കൂടെ കണ്ടിട്ടുണ്ട്. ഒരു 1/4 ഇഞ്ച് നമുക്ക് ചുമരിൻ്റെ ഗ്യാപ്പും. അങ്ങനെ 13 ഇഞ്ചിലാണ് നമ്മൾ സെൻറ്ററിലോട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് 17 അങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, 17 സെൻറ്ററിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാലിൻ്റെ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, മുകളിൽ ഇടുമ്പോൾ ഇതിൻ്റെ ലെവലിങ് സ്പിറ്റ് ലെവൽ ചെയ്യണം കേട്ടോ. ലെവൽ ചെയ്ത് കറക്റ്റ് എടുത്താൽ മാത്രമേ നമുക്ക് റെഡിയായി നിൽക്കുകയുള്ളൂ. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതല്ല, ഞാൻ ചെയ്ത എന്തെങ്കിലും വർക്കിൽ അപാകതകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിച്ചു തരാം. ഇതിനാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. എന്തെങ്കിലും പ്രശ്നമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.